ഞാൻ RICT ട്രേഡിൽ പഠിക്കുന്ന ജൂനിയർ വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ പ്രൊജക്റ്റ് വന്നിട്ട് റെഫ്രിജറേറ്റർ സ്കെൽട്ടൺ ആണ്. ഇതിൽ പ്രധാനപ്പെട്ട കമ്പോണൻസ് എന്ന് വെച്ചാൽ കംപ്രസർ, കണ്ടൻസർ, എക്സ്പാൻഷൻ വാൾവ്, ഇവാപ്പറേറ്ററാണ് വരുന്നത്. ഈ കംപ്രസറിൽ നിറച്ചിരിക്കുന്ന ഗ്യാസ് ഫ്രണ്ട്ലി ഗ്യാസാണ്. 134A എന്ന് പറയുന്ന ഫ്രണ്ട്ലി ഗ്യാസാണ്. ആ ഗ്യാസ് ലോ പ്രഷറിന്, ഈ കംപ്രസർ ലോ പ്രഷറായിട്ടുള്ള ഗ്യാസിനെ ഹൈ പ്രഷറാക്കി മാറ്റിയിട്ട് കണ്ടൻസറിലേക്ക് വിടുന്നു. ഇവിടെ വെച്ചിട്ട് ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് കണ്ടൻസേഷൻ ആ പ്രിൻസിപ്പലിൻ്റെ ബേസിൽ വേപ്പർ ഗ്യാസിനെ ലിക്വിഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ആ ലിക്വിഡായിട്ടുള്ള ഗ്യാസ് കാപ്പിലറി ട്യൂബ്, നമ്മൾ എക്സ്പാൻഷൻ ഡിവൈസ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കാപ്പിലറി ട്യൂബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വഴി കടത്തി വിടുമ്പോൾ ഇതിൻ്റെ പ്രഷർ കുറച്ചിട്ട് ഗ്യാസിൻ്റെ പ്രഷർ കുറയ്ക്കുന്നു. ആ പ്രഷർ കുറഞ്ഞ ഗ്യാസ് നേരെ ഇവാപ്പറേറ്ററിലേക്ക് പോയിട്ട് അവിടെ ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഇവാപ്പറേഷൻ അതിൻ്റെ പ്രിൻസിപ്പൽ ബേസിൽ ഇവാപ്പറേഷൻ നടക്കണം. ഇത് ഫുഡിൽ നിന്ന് ഹീറ്റ് വലിച്ചെടുത്തിട്ട് വേണം ഇത് ലിക്വിഡായിട്ടുള്ള ഗ്യാസിനെ വേപ്പറാക്കി മാറ്റിയിട്ട് വീണ്ടും കണ്ടൻസറിലേക്ക് എത്തണം. ഈ സൈക്കിൾ അങ്ങനെ റീസൈക്കിളാണ്. ഈ സിസ്റ്റത്തിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കണ എക്സ്പാൻഷൻ വാൾവ് കാപ്പിലറി ട്യൂബാണ് യൂസ് ചെയ്തിരിക്കണത്. ഈ കാപ്പിലറി ട്യൂബ് പ്രഷറിനെ കുറച്ചിട്ട് ഇവാപ്പറേറ്ററിലേക്ക് കടത്തി വിടുന്നു. ഇവാപ്പറേറ്ററിൽ ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഇവാപ്പറേഷൻ ആ പ്രിൻസിപ്പൽ ബേസിൽ ഇവിടെ നിന്ന് ലിക്വിഡായിട്ടുള്ള ഗ്യാസിനെ വേപ്പറാക്കി മാറ്റിയിട്ട് കംപ്രസറിലേക്ക് വിടുന്നു. അങ്ങനെ ഈ സൈക്കിൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഈ സിസ്റ്റത്തിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന എക്സ്പാൻഷൻ വാൾവ് വന്നിട്ട് കാപ്പിലറി ട്യൂബാണ്. ഈ കാപ്പിലറി ട്യൂബ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഈ പ്രഷർ കുറഞ്ഞ ഗ്യാസ് നേരെ ഇവാപ്പറേറ്ററിലേക്ക് പോകുന്നു. ഇവാപ്പറേറ്ററിൽ വെച്ചിട്ട് ലേറ്റൻറ്റ് ഹീറ്റ് ഓഫ് ഇവാപ്പറേഷൻ ആ പ്രിൻസിപ്പലിൻ്റെ ബേസിൽ ഇവിടെ വെച്ചിട്ട് ലിക്വിഡായിട്ടുള്ള ഗ്യാസിനെ വേപ്പറാക്കി മാറ്റുന്നു. ആ വേപ്പർ നേരെ കംപ്രസറിലേക്ക് എത്തിയിട്ട് ഈ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നു.